പനി മാറിയെങ്കിലും ചുമയങ്ങ് മാറുന്നേയില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് യാതൊരുവിധ യൂസും ഇല്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലിരുന്ന് ഏലാദിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത്യാവശ്യം ചുമയ്ക്കൊരു ശമനമുണ്ട്. അപ്പോൾ അത് തീരാനായപ്പം അടുത്തൊരു കോട്ടക്കൽ ആയുർവേദശാലയുണ്ട്, അങ്ങോട്ട് പോവാണ്. അന്ന് അവിടെ പോയി ഒരു 2-3 കുപ്പി വാങ്ങിച്ച് വീട്ടിൽ വെക്കാമല്ലോ, കാരണം എപ്പോഴും പോയി വാങ്ങിക്കാൻ നമുക്ക് പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ ഏലാദിലേക്ക് അന്വേഷിച്ച് കോട്ടക്കൽ ആയുർവേദശാലയിൽ ചെന്നപ്പോൾ അതവിടെ തീർന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട്, ഇതാ ഈ ഒരു ദശമൂല രസായനം കഴിച്ചാൽ മതി, കുറച്ച് തേനും കൂടെ ചാലിച്ച് ചേർത്താൽ മതി എന്ന് പറഞ്ഞു. കൊള്ളാം കേട്ടോ, അത്യാവശ്യം ചുമയ്ക്ക് നല്ലൊരു ശമനമുണ്ട്. അപ്പം ഇങ്ങനെ ചുമ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.